നമസ്കാരം, വൺ മലയാളത്തിലേക്ക് സ്വാഗതം. വീടുകളുടെ മേൽക്കൂര വരെ മുക്കിയാണ് പ്രളയകാലത്തെ പുഴകൾ ഒഴുകിക്കൊണ്ടിരുന്നത്. കരയെന്നോ പുഴയെന്നോ വ്യത്യാസമില്ലാത്ത കാഴ്ചയായിരുന്നു. കടൽ പോലെ എല്ലാം മുക്കിക്കൊണ്ടുള്ള ഒഴുക്ക്. പുഴകൾ ഗതിമാറി ഒഴുകാൻ തുടങ്ങിയതോടെ ആയിരക്കണക്കിന് ആളുകളാണ് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഒഴുകിയെത്തിയത്. എന്നാൽ പ്രളയാനന്തരമുള്ള കാഴ്ചകൾ അതിലേറെ ആശങ്കയുണ്ടാക്കുന്നതാണ് പുതിയ റിപ്പോർട്ടുകൾ. കുത്തിയൊലിച്ച് ഒഴുകി വന്ന പുഴ ഒറ്റയടിക്ക് വറ്റി നേർത്ത ചാലായി മാറുന്നതാണ് ആശങ്ക പരത്തുന്നത്. വേനൽക്കാലത്ത് പോലും വറ്റാത്ത നദികൾ വരെ വറ്റിപ്പോകുന്നുണ്ടെന്നാണ് വിവരം. നിറഞ്ഞൊഴുകിയ ഭാരതപ്പുഴ പ്രളയസമയത്തെ അത്ഭുത കാഴ്ചയായിരുന്നു. എന്നാൽ പ്രളയത്തിൽ കരകവിഞ്ഞൊഴുകിയ ഭാരതപ്പുഴ ഇപ്പോൾ വെള്ളം വറ്റി മണൽത്തിട്ടകൾ രൂപപ്പെട്ടിരിക്കുകയാണ്. വേനൽക്കാലത്തിന് സമാനമാണ് ഇവിടുത്തെ കാഴ്ചകൾ. തൃശൂരും പാലക്കാടും മുക്കിയ ഗായത്രിപ്പുഴയിലെയും ഭവാനിപ്പുഴയിലെയും അവസ്ഥ സമാനമാണ്. ഗായത്രിപ്പുഴയിലും വെള്ളം താഴ്ന്ന മണൽത്തിട്ടകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അട്ടപ്പാടി ആദിവാസി ഊരുകളിലും വെള്ളപ്പൊക്കമുണ്ടാക്കിയ ഭവാനിപ്പുഴയിലും വെള്ളം കുറഞ്ഞത്രേ. ചാലക്കുടിപ്പുഴ, മണലിപ്പുഴ, കരുവന്നീർ പുഴ എന്നിവിടങ്ങളിലെല്ലാം ജലനിരപ്പ് താഴ്ന്നു. ചാലക്കുടി പുഴയിൽ വെള്ളം നിറഞ്ഞത് കനത്ത നാശനഷ്ടങ്ങളാണ് തൃശൂരിൽ വിതച്ചത്. ഇവിടെ തീരമിടിഞ്ഞ പുഴയുടെ വീതി കൂടിയിരുന്നു. ഒരുപക്ഷെ പുഴയുടെ അടിയിൽ ഗർത്തങ്ങൾ രൂപപ്പെട്ടതോ ഭൂഗർഭജലത്തിന്റെ ഒഴുക്കിലും വേഗതയിലും വന്ന മാറ്റങ്ങളുമാകാം പുഴ മെലിയാൻ കാരണമായതെന്ന നിഗമനമാണ് അധികൃതർക്കുള്ളത്. ആലുവയെ പ്രളയത്തിൽ മുക്കിയ പെരിയാറിന്റെ നീരൊഴുക്കിലും കാര്യമായ കുറവുണ്ട്. കോഴിക്കോട് ചാലിയാർ, ഇരുവഞ്ഞിപ്പുഴ, ചെറുപുഴ, കോരപ്പുഴ എന്നിവയിലെ ജലവും താഴ്ന്നിട്ടുണ്ട്. മഴക്കാലത്തുണ്ടാകുന്ന സാധാരണ ജലനിരപ്പിനേക്കാളും താഴ്ന്നു തന്നെയാണ് ഇവിടുത്തെ ജലനിരപ്പ്. കോഴിക്കോട്ടെ പുഴകളിലും നീർത്തടങ്ങളിലും വൻതോതിൽ വെള്ളം കയറുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ചാലിയാറിലും പോഷക നദികളിലും വേനലിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ജലനിരപ്പ് താഴുന്നത്. വേനലിൽ പോലും വറ്റാത്ത നീർത്തടങ്ങൾ വറ്റുന്നത് ജനങ്ങളുടെ ആശങ്ക ഇരട്ടിയാക്കുന്നുണ്ട്. എന്നാൽ ജലനിരപ്പ് കുറഞ്ഞതിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്നാണ് വിദഗ്ധർ പറയുന്നത്. ന്യൂസ് ഡെസ്ക്, വൺ ഇന്ത്യ മലയാളം.